മോനെ രണ്ടെണ്ണം നോക്കിട്ടോ. എന്തോ ഓരോ ലെയർ ഓരോ ലെയർ കഴിയുമ്പോൾ പേടിച്ചേക്കുന്നത്. ഇതിന്റെ തിരി കാരണമാണോ? ഇവിടെ തറയടാ ശരി, ഇവിടെ ഇവിടെ തറയടാ. മൂന്ന് ലെയർ കൂടി ഇടുന്നു. 4 ലെയറല്ലേ? പവർ കൂടിയെന്ന് ഈ ലൈനോടെ കണ്ടിട്ടാണ്. അല്ല ഇല്ല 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 എന്റെ മോനെ കണ്ണടിച്ചു. ഓ പൊങ്ങിയില്ല. ഇത് വെയിറ്റ് എന്റെ പവർ കൂടുന്നു. ഇത് പൊങ്ങാൻ ചാൻസ് കുറവാണ് മോനെ. തീർന്നില്ല ഇത്. ഇതിനെ പേടിയാ. പിന്നെ ഫ്രണ്ടിലൊരു ലെയർ ഓടിയില്ലടാ. അവിടെ ഉണ്ട് സൈഡ് പറഞ്ഞോളൂ. അയ്യോ ഇങ്ങോട്ടാണോ? എന്നെ ഇങ്ങോട്ട് ആദ്യം കുത്തനെ ഇവിടെ ആദ്യം കുത്തണം. ഇവിടെ ഇങ്ങോട്ട് വരണ്ട.
ഒക്കെ ഇവിടെ നിന്ന് കൂടി സാധനമാവും ഇച്ചിരി മാറി അതിപ്പോൾ വെക്കുക കേട്ടോ, അതിൻ്റെ തിരിപ്പ് എടുത്ത് വെക്കുക. ഭയങ്കര സാധനം എനിക്ക് ഇവിടെ മാറിക്കണല്ലേ ഇതെന്ത് വിഷയം സാധനോ ഏറ്റെടുക്കും അവിടെ ഇട്ടേക്കാം. എന്നിട്ട് മാറിക്കുക കൂടിയ സാധനം ആ മൂടി മാറില്ലല്ലോ. മാറിക്കണോ അവിടെ അങ്ങനെ അവിടെ തന്നെ കുത്തുള്ളൂ. നമുക്ക് അറിയാൻ നോക്കട്ടെ പവർ നോക്കട്ടെ അവിടെ ഉണ്ടാവും. അത് മൂടിയിട്ടേക്ക് ആ മൂടിയിട്ടേക്ക് വരണം അല്ല ആദ്യം ഒന്ന് പൊട്ടിച്ചു നോക്കട്ടെ ഓണടിക്കണ മാത്രമല്ലോ പോകില്ല ആൾക്കാർ. എടാ മോനെ ഇതൊന്നും വിഷയമാണ് അത് മാറിക്കാൻ ഇവിടെ നിന്നാണ് കുത്തണേ ഇവിടെ നിന്ന് കുത്തണം അവിടെ നിന്ന് കുത്ത് ഞങ്ങളൊന്ന് ട്രയൽ നോക്കട്ടെ. ട്രയൽ നോക്കണോ ആറിനോടുണ്ട് അല്ല ഏഴിനോടുണ്ട്. ഏഴെണ്ണോടല്ല ഇത് ഇച്ചിരി അല്ല അവര് ഇപ്പൊ ഇതിങ്ങനെ മൂടിയിട്ടോണ്ട് വരേണ്ട കാര്യമില്ല. അതാണ് പിന്നെ വലുതൊക്കെ ഉണ്ട്. ഇത് കൂടിയതൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ മോനെ മാറിന്നോ
ഇപ്പൊ പൊട്ടിച്ചതാണല്ലേ? ഇപ്പൊ പൊട്ടിച്ച സാധനം ഉത്രാളിക്കാവില് പണ്ടൊരു അമ്പെണ്ണം കൊണ്ടാവും ലാസ്റ്റ് കിട്ടി. അടിപൊളിയാണോ? ഇതേ പൊട്ടിക്കണം, അടുത്ത് പൊട്ടിക്കണം. കഴിഞ്ഞിട്ടൊന്നുമില്ല, അടുത്തത് കൊണ്ടിടണം. തപ്പി പിടിക്കാൻ പിടിക്കാൻ വെച്ചിട്ട് പുറത്തിലോട്ട് അവിടെ കറ്റത്ത ഇനി ഇവിടെ ഒന്നും ഉണ്ടാവില്ലേ? ഓർമ്മ ഉണ്ടല്ലേ? ഇപ്പോഴാണ് ഉണ്ട മറക്കണം അവര്. അവസാനം സ്കോർപ്പിയോയിൽ കൊണ്ട് അവസാനമല്ലേ? കഴിഞ്ഞ